ഹായ്, നമ്മൾ ഈ പ്രാവശ്യത്തെ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്താണ്. പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് കന്നിമരത്തേക്കിലേക്ക് പോകുന്ന വഴിയിൽ ഇരുവശവും കമ്മ്യൂണിസ്റ്റ് പച്ച പടർന്നു പിടിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പച്ച കേരളത്തിൽ ഒരു അധിനിവേശ സസ്യം തന്നെയാണ്. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലൊക്കെ ഒരു അധിനിവേശ സസ്യം തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നും പണ്ടുകാലങ്ങളിൽ ഇന്ത്യയിലേക്ക് എത്തിപ്പെട്ടതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. ഇന്ത്യയിലെ കാടുകളിൽ ആകമാനം 10 അധിനിവേശ സസ്യങ്ങളാണുള്ളത്. അതിൽ 7 എണ്ണം നമ്മുടെ കേരളത്തിലെ കാടുകളിലുണ്ട്. അതിലൊന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. ഇത് കൂടാതെ കൊങ്ങിണി, സെന്ന, കരിപ്പെട്ടിക്കള ഇവയൊക്കെ ഉണ്ട്. എന്താണ് അധിനിവേശ സസ്യങ്ങൾ? ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ മുന്നേ കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പല മാർഗങ്ങൾ വഴി ഇന്ത്യയിലേക്ക് എത്തിപ്പെടുന്ന സസ്യങ്ങളാണ് അധിനിവേശ സസ്യങ്ങൾ. അത് ഭക്ഷണ ആവശ്യങ്ങൾക്കായിട്ട് വരുന്നതുണ്ട്, അലങ്കാര ആവശ്യങ്ങൾക്കായിട്ട് വരുന്നതുണ്ട്. ചിലത് ഇതുപോലെ നമ്മുടെ കാടുകളിൽ സസ്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജൈവ വൈവിധ്യത്തിന് ഭീഷണിയാകുന്ന ചില സസ്യങ്ങളുണ്ട്. അവയാണ് ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അധിനിവേശ സസ്യം അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശത്ത് വളരുന്ന ഒന്നാണ്. ഇത് അമേരിക്കയിൽ നിന്നും നമ്മുടെ ഇന്ത്യയിലെ കാടുകളിലെത്തി ഇപ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ കാടുകളിലും ഇത് വ്യാപിച്ച് പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ കാടുകളിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ നാടുകളിലൊക്കെ ഇത് ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ അധിനിവേശ സസ്യങ്ങൾ നമ്മുടെ കാടുകളിൽ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ കാട്ടിലുള്ള ജൈവ വൈവിധ്യത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ഒക്കെ ഭീഷണിയായി മാറുകയാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ അധിനിവേശ സസ്യത്തിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നത്? ഈ അധിനിവേശ സസ്യങ്ങൾ നമ്മുടെ കാടുകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ അധിനിവേശ സസ്യത്തിൻ്റെ ചുറ്റുഭാഗത്തും അല്ലെങ്കിൽ ഇതിൻ്റെ കീഴിലൊന്നും മറ്റ് കുറ്റിപ്പുല്ലുകളോ ചെടികളോ ഒന്നും ഉണ്ടാകുന്നില്ല. നമ്മുടെ കാട്ടിൽ സസ്യബുക്കുകളായിട്ടുള്ള മാന്, മ്ലാവ്, കാട്ടുപോത്ത് ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറ്റിപ്പുല്ലുകളൊക്കെ ഈ ഒരു സസ്യത്തിൻ്റെ വളർച്ച കാരണം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമ്മുടെ കാട്ടിലെ മൃഗങ്ങളൊക്കെ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങാൻ ഇതൊരു കാരണമായിരിക്കുകയാണ്. ഈ സസ്യത്തിനെ നിർമ്മാർജ്ജനം ചെയ്ത് അവിടെ റീസ്റ്റോറേഷൻ നടത്തി പുതിയ പുല്ലുകളും കുറ്റിച്ചെടികളും ഒക്കെ ഉണ്ടായാൽ തന്നെ നമ്മുടെ മൃഗങ്ങളൊക്കെ ഈ കാട്ടിൽ നിലനിൽക്കും. ഇത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ ഇതുപോലത്തെ റീസ്റ്റോറേഷൻ വർക്ക് നടക്കുന്നത്. ഈ ഒരു അധിനിവേശ സസ്യത്തിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ കാടുകളിലും ഉണ്ട്. ലോകത്താകമാനം ഈ റീസ്റ്റോറേഷന് മാത്രമായിട്ട് കൊല്ലത്തിൽ സർക്കാരുകൾ മാത്രം ചെലവഴിക്കുന്നത് 35 ലക്ഷം കോടി രൂപയാണ്. ഈ സർക്കാരുകൾക്ക് പുറമെ നമ്മുടെ പോലെ ഇതുപോലെ NGOസും ഇങ്ങനത്തെ ഓർഗനൈസേഷനൊക്കെ ഈ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് ഒരു ഓർഗനൈസേഷൻ റീസ്റ്റോറേഷൻ വർക്ക് നടത്തുന്നത്. ഞങ്ങൾ ഇതിന് മുന്നേ പെരിയാർ ടൈഗർ റിസർവിനകത്തും റീസ്റ്റോറേഷൻ വർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പെരിയാർ ടൈഗർ റിസർവിനകത്തും ഈ എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ഓർഗനൈസേഷൻ തന്നെയാണ് ആദ്യമായിട്ട് റീസ്റ്റോറേഷൻ വർക്ക് നടത്തിയത്. എർത്തിങ് നേച്ചർ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. ഇതുപോലെ തന്നെ റീസ്റ്റോറേഷൻ വർക്കിനും കാടിൻ്റെ ഉള്ളിലെ ഇങ്ങനത്തെ സേവന പ്രവർത്തനങ്ങൾക്കായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഇതുപോലെ കാടിനകത്ത് റീസ്റ്റോറേഷൻ വർക്ക് നടക്കുമ്പോൾ പരമാവധി ഒരു 30-40 ആളുകൾ മാത്രമേ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാവാൻ വേണ്ടി പാടുള്ളൂ. ഇതിന് കൂടുതൽ ആളുകളായാൽ കാടിനകത്ത് ഭയങ്കര ശബ്ദമായിരിക്കും. സാധാരണ നമ്മളൊരു 5-ൽ കൂടുതൽ ആളുകളുള്ള ഒരു ഗ്രൂപ്പ് ആയാൽ തന്നെ ഭയങ്കര ശബ്ദം ഉണ്ടാകുന്നില്ലേ? പിന്നെ ഇതുപോലത്തെ കാടിൻ്റെ ഉള്ളിൽ പറയണം. അപ്പോൾ 40-ൽ കൂടുതൽ അംഗങ്ങളായി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ശബ്ദമായിരിക്കും. ഒരുപാട് കായികോദ്ധാനം വേണ്ട ഒരു ജോലിയാണ് ഈ ഒരു റീസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത്. ഇതിന് വളണ്ടിയർമാരെ തന്നെയാണ് ആവശ്യമുള്ളത്. നമുക്കൊരു മിഷനറിയോ മറ്റോ ഒന്നും ഉപയോഗിച്ചിട്ട് ഇതുപോലെ റീസ്റ്റോറേഷൻ നടത്താൻ വേണ്ടി പറ്റൂല. കാരണം കാടിനകത്ത് ഒരു മിഷൻ്റെ ആക്ടിവിറ്റിയോ അങ്ങനത്തെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊരു ടൈഗർ റിസർവ് കൂടിയാണ്. നമ്മുടെ മനുഷ്യൻ്റെ പ്രസൻസൊക്കെ കാടുകളിൽ മൃഗങ്ങൾക്ക് ഒരുപാട് അലോസരപ്പെടുത്തുന്ന ഒരു രീതിയായി മാറും. അതുകൊണ്ട് റീസ്റ്റോറേഷൻ പോലുള്ള ഇതുപോലത്തെ വർക്കിന് കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ നിശബ്ദമായിട്ട് വർക്ക് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നിരന്തരമായി ചെയ്താൽ മാത്രമേ ഈ റീസ്റ്റോറേഷൻ വർക്ക് എഫക്റ്റീവായിട്ട് വരുള്ളൂ. നമ്മുടെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മഴയ്ക്ക് വീണ്ടും ഈ ഒരു അധിനിവേശ സസ്യം ഇവിടെ വളർന്നു വരും. ഈ അധിനിവേശ സസ്യങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയെക്കുറിച്ചിട്ട് നമ്മൾ കുറേ മുന്നേ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ അധിനിവേശ സസ്യങ്ങളൊക്കെ വേരോടെ പിഴുതു മാറ്റി വേര് മുകളിലേക്കായി നിൽക്കുന്ന രൂപത്തിൽ ഒരു മരത്തിൽ ചാരി വയ്ക്കും. എന്നാൽ മാത്രമേ വീണ്ടും ഇത് മുളയ്ക്കാതെ അങ്ങനെ നശിച്ചു പോവുള്ളൂ. നമ്മളിത് താഴെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത മഴയ്ക്ക് ഇതിൽ നിന്നും വീണ്ടും ഒരുപാട് ശിഖരങ്ങളായിട്ട് പൊട്ടി മുളയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പടർന്ന് വ്യാപിച്ച് കിടക്കും. അപ്പോൾ നമുക്ക് ഇത് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഒരു രീതി ഇതിങ്ങനെ വേരോടെ പിഴുതു മാറ്റി ഇതുപോലെ മരത്തിൻ്റെ മുകളിലേക്ക് വേരാകുന്ന രൂപത്തിൽ ചാരി വയ്ക്കുക. ഈ കാണുന്ന വലിയൊരു പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പച്ച മുഴുവൻ ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തു. 2 ദിവസത്തെ ക്യാമ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ 1000-ലേറെ മെമ്പർമാരുള്ള ഒരു ഓർഗനൈസേഷനാണ് എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ. എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കാടിനുള്ളിലെ ഇതുപോലത്തെ റീസ്റ്റോറേഷൻ വർക്ക്, അതുപോലെ തന്നെ പെയ്ഡ് ക്യാമ്പ് ഇവയൊക്കെയാണ്. നിങ്ങൾക്കും ഇതുപോലെ കാടിനുള്ളിലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ENFൻ്റെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ENFൽ ജോയിൻ ചെയ്യാനുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്.
ENFിൻ്റെ നേതൃത്വത്തിൽ പാമ്പാടും ഷോലയിലും അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിനകത്ത് വള്ളക്കടവ് സെക്ഷനിലൊക്കെ ക്യാമ്പ് നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാമ്പ് നടത്തിയത് വയനാട് കാടുകളിലെ വിവിധ ഭാഗങ്ങളിലാണ്. വയനാട് കാടുകളിൽ നമുക്ക് റീസ്റ്റോറേഷൻ ചെയ്യാനുണ്ടായിരുന്നത് സെന്ന, കൊങ്ങിണി, ഈ കമ്മ്യൂണിസ്റ്റ് പച്ച, അങ്ങനെ ഒട്ടുമിക്ക അധിനിവേശ സസ്യങ്ങളും നമ്മുടെ വയനാട് കാടുകളിലുണ്ട്. വയനാട് കാടുകളിലെ പ്രധാനപ്പെട്ട ഭീഷണിയാണ് സെന്ന. എത്ര നിർമ്മാർജ്ജനം ചെയ്താലും വീണ്ടും അത് പൊട്ടിമുളയ്ക്കുക, അതിൻ്റെ വിത്തുനിന്ന് വളരെയധികം വ്യാപിക്കുക എന്നുള്ളതാണ് ആ സെന്നയുടെ ഒരു രീതി. സെന്ന പണ്ട് കാലത്ത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്, അതും ബ്രിട്ടീഷുകാരുടെ കാലത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ കാടുകളിൽ അലങ്കാര ചെടിയായിട്ട് കൊണ്ടുവന്നതാണ് ഈ സെന്ന. ഇപ്പോൾ കാട്ടിൽ എല്ലാ ഭാഗത്തും, നിങ്ങളൊക്കെ വയനാട് തിരുനെല്ലി തോൽപ്പെട്ടി ഭാഗത്തൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, മഞ്ഞ പൂ ഉണ്ടാവുന്ന നമ്മുടെ മഞ്ഞക്കൊന്ന എന്നൊക്കെ പറയുന്ന ചെടി, അത് സെന്നയാണ്. ഈ സെന്ന ഇപ്പോൾ സർക്കാർ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നിർമ്മാർജ്ജനം ചെയ്യുന്നത് കന്നിമരത്തേക്കിലേക്ക് സഫാരി പോകുന്ന ഈ റൂട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കന്നിമരത്തേക്കിലേക്ക് ആളുകളെ അല്ലെങ്കിൽ സഞ്ചാരികളെ സഫാരി കൊണ്ടുപോകുന്നത് ഇതേ റൂട്ട് തന്നെയാണ്. ഒട്ടനവധി വന്യമൃഗങ്ങളുള്ള ഒരു ഏരിയ തന്നെയാണ് പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് ഈ കന്നിമരത്തേക്കിലേക്ക് പോകുന്ന വഴിയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ശബ്ദം ഉണ്ടാക്കാതെ റീസ്റ്റോറേഷൻ ചെയ്യണം. മാത്രമല്ല നമ്മുടെ ഇത് കാടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് എല്ലാ സേഫ്റ്റിയും വേണം. നമുക്ക് ഗ്ലൗസ് ഉണ്ട്, അതുപോലെ തന്നെ ബൂട്ട് വേണം. കാരണം ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കാണാത്ത പല തരത്തിലുള്ള സൂക്ഷ്മജീവികളും പ്രാണികളും പിന്നെ പിറ്റ് വൈപ്പർ പോലുള്ള പാമ്പ് ഉരകവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇങ്ങനത്തെ ഒരു കാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മാനദണ്ഡങ്ങളും പാലിക്കണം. അതുപോലെ തന്നെയാണ് ഈ വർക്കിന് വരുന്ന എല്ലാ വളണ്ടിയർമാരും ഡിസിപ്ലിൻ നന്നായിട്ട് പാലിക്കണം. കാരണം നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു സ്ഥലം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നിശ്ചയിച്ച ഈ ഒരു സ്ഥലം വിട്ട് നമ്മൾ പുറത്തു പോകാൻ വേണ്ടി പാടില്ല. ചുറ്റുവട്ടത്തും വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്. എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയൊരു അപകടം തന്നെ ഉണ്ടാകും. അത് നമ്മുടെ ഈ വർക്കിന് നല്ല രീതിയിൽ ബാധിക്കും. നമുക്ക് വീണ്ടും ഒരു വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരു NGOസിന് വീണ്ടും കാടുകളിൽ വർക്ക് ചെയ്യാനുള്ള അവസരം വരെ നഷ്ടപ്പെടും. ഒരു കാടിനകത്ത് ഇതുപോലെ സേവന പ്രവർത്തനങ്ങൾക്ക് പോയി ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് തന്നിട്ടുള്ള സ്ഥലം വിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി പാടില്ല. നമ്മൾ ഏത് കാടുകളിലെ വർക്കിന് പോയി കഴിഞ്ഞാലും അവിടെയുള്ള പരിചയസമ്പന്നനായിട്ടുള്ള ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് അതുപോലെ തന്നെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു ഗൈഡാണ് ജിമ്മിച്ചേട്ടനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഏകദേശം 42 വർഷത്തോളമായിട്ട് ഈ പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് ഗൈഡിൻ്റെ പ്രവർത്തനം നടത്തി വരികയാണ്. നിങ്ങൾ ഇവിടുത്തെ ട്രക്കിംഗ് പ്രോഗ്രാമുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെയൊക്കെ പലപ്പോഴായിട്ട് ജിമ്മിച്ചേട്ടനായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇവിടുത്തെ കടുവകളെ കുറിച്ചിട്ടും ഇവിടുത്തെ സെൻസസിനും റിസർച്ച് കാര്യങ്ങൾക്കൊക്കെ ആളുകളുടെ കൂടെ പോകുന്നത് ജിമ്മിച്ചേട്ടൻ തന്നെയാണ്. ഇന്നത്തെ പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്തെ ഈ ഒരു വർക്ക് ജിമ്മിച്ചേട്ടൻ്റെ നിയന്ത്രണത്തിലാണ് ഞങ്ങൾ നടത്തി വരുന്നത്. ജിമ്മിച്ചേട്ടൻ ഞങ്ങളുടെ കൂടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു.
ഈ ഒരു ദിവസം കൊണ്ട് പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്തുള്ള ഈ ഒരു വലിയ പ്രദേശത്തെ മുഴുവൻ അധിനിവേശ സസ്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത അധിനിവേശ സസ്യങ്ങളെല്ലാം ഈ വഴിയരികിലുള്ള ഓരോ മരത്തിൻ്റെ ചോട്ടിലും ഇതുപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ഒരിടത്തായിട്ടല്ല കേട്ടോ വെച്ചത്. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിലും മരങ്ങളുടെ സൈഡിലാണ് കൂട്ടി വെച്ചത്. കാരണം ഒരുപാട് ദൂരത്ത് ഞങ്ങൾ റീസ്റ്റോറേഷൻ ചെയ്ത് എത്തിക്കഴിഞ്ഞു. ഓരോ സ്ഥലത്തും റീസ്റ്റോറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള റോഡരികിലെ മരത്തിൽ എവിടെയെങ്കിലും ആയിരിക്കും ചാരി വയ്ക്കുക. എല്ലാം കൂടെ ഒരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ടുവരിക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള പരിപാടിയല്ല. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്ത് പോകുമ്പോൾ അതത് സൈഡിലുള്ള മരത്തിൻ്റെ ചോട്ടിൽ ഇതുപോലെ വേര് മുകളിലേക്കായി നിൽക്കുന്ന രൂപത്തിൽ ചാരി വയ്ക്കും. വീണ്ടും കാടുകളിലേക്ക് തന്നെ പരക്കാതിരിക്കാൻ റോഡരികിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചിട്ടാണ് ഞങ്ങളിത് കൂട്ടി വെച്ചത്. ചിലപ്പോൾ വാഹനങ്ങൾ പോകുമ്പോൾ അത് വീണ്ടും കാട്ടിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആളുകൾ നടന്നു പോകുന്ന വഴിക്ക് വലിച്ചാലും ഇത് കാടുകളിലേക്ക് പോകും, വീണ്ടും പടർന്നു വരും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ റോഡരികിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പറമ്പിക്കുളം ടൈഗർ റിസർവിനകത്ത് ഒരു ദിവസത്തെ എക്കോ റീസ്റ്റോറേഷൻ വർക്ക് ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയായിട്ട് ഇതേ കാട്ടിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ അടുത്ത ദിവസം ഇവിടെ മറ്റൊരു വർക്കുമായിട്ടാണുള്ളത്. വനം വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ കന്നിമരത്തേക്കിൻ്റെ അരികിലൂടെ ഒഴുകി വരുന്ന ഒരു അരുവിയുണ്ട്. ഈ അരുവിയിൽ നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും വന്നടിഞ്ഞിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യുന്ന പരിപാടിയാണ്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ കാടുകളിൽ ആളുകൾ കൊണ്ട് നിക്ഷേപിച്ചത് മാത്രമല്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഇത് അരുവിയിൽ നിന്നായതുകൊണ്ട് തന്നെ മഴയത്ത് അല്ലെങ്കിൽ പ്രളയ സമയത്തൊക്കെ ഈ അരുവിയിലൂടെ ഒഴുകി വന്നതാണ്. ഈ അരുവിയിലൂടെ ഒഴുകി വന്ന് ഈ കാണുന്ന മുളേൻ്റെ മുകളിലൊക്കെ ഇത് പിടിച്ചിട്ടുണ്ട്. അത്രയും ഉയരത്തിൽ വെള്ളം വന്നതുകൊണ്ടാണ് ഈ ഹൈറ്റിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് സഞ്ചാരികൾ ഇട്ടു എന്ന് പറയാൻ പറ്റില്ല. സഞ്ചാരികളും യാത്രക്കാരൊന്നും കാട്ടിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറുകളൊന്നും ഇട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് ടൈഗർ റിസർവ് ആണ്. ടൈഗർ റിസർവിൽ സഞ്ചാരികൾ വരിക എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടായിരിക്കും. മാത്രമല്ല സഞ്ചാരികൾക്ക് ഈ ഒരു വഴിയിൽ എവിടെയും തന്നെ ഇറങ്ങാനോ കാഴ്ചകൾ കാണാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ഒരു അവസരം ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ ആരും തന്നെ ഇട്ട പ്ലാസ്റ്റിക് കവറുകളോ പ്ലാസ്റ്റിക് വേസ്റ്റുകളോ അല്ല ഇത്. പലപ്പോഴായിട്ട് നമ്മുടെ നാടുകളിലും നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകളാണ് ഇതുപോലെ പ്രളയ സമയത്തും മഴയത്തൊക്കെ അരുവിയിലൂടെ ഒഴുകിയിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കാടുകളിലെ ഉള്ളിലൊക്കെ ഇത് എത്തുന്നത്. അങ്ങനെ നമ്മുടെ കാടുകളും മലിനമാകാൻ വേണ്ടിയിട്ട് കാരണമാകും. മാത്രമല്ല ഇവിടുത്തെ ട്രൈബൽ ആളുകൾ ഉപയോഗിക്കുന്ന വലകളുണ്ട്. ഇവരുടെ വസ്ത്ര വേസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പോളിസ്റ്ററിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കളക്ട് ചെയ്ത് ഇവിടുന്ന് ഒഴിവാക്കി കേട്ടോ.
ഇത്രയും അധികം പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് ഞങ്ങൾ അവിടെ നിന്നും കളക്ട് ചെയ്തത്. ഈ വേസ്റ്റുകളൊക്കെ ഞങ്ങളുടെ വാഹനത്തിൽ കയറ്റി ഞങ്ങൾ താമസിക്കുന്ന സൈഡിൽ കൊണ്ടുപോയി വെക്കും. അവിടെ നിന്നും അവരത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. കാടിനകത്ത് നിന്നും ഞങ്ങൾ മാറ്റിയിട്ട് ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ സൈഡിൽ വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഇവർ ഫോറസ്റ്റുകാർ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ട സംവിധാനം ചെയ്യുന്നത്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കും കാടിനകത്ത് ഇതുപോലെ സേവന പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ENFൻ്റെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ENF എന്ന് പറയുന്നത് 1000-ലേറെ മെമ്പർമാരുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ENFൽ ജോയിൻ ചെയ്യാനുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി കഴിഞ്ഞാൽ അടുത്തു വരുന്ന സേവന പ്രവർത്തനങ്ങളും ക്യാമ്പയിനും ഒക്കെ നിങ്ങൾക്കും അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്.